ഹായ് എവ്രിവൺ, വെൽക്കം ബാക്ക് ടു സിയാസ് ഗാലക്സി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി നാടൻ താറാവ് കറിയാണ്. അപ്പം വേഗം പോകാം കുക്കിങ്ങിലേക്ക്. ഇതിലേക്കായിട്ട് ഒരു 3 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. കാന്താരിമുളക് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. കാന്താരി ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുത്താൽ മതി. പിന്നെ മസാല കൂട്ടുകളെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏലയ്ക്ക, തക്കോലം, ഗ്രാമ്പൂ, കറുവാപ്പട്ട ഇതെല്ലാം കൂടെ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കട്ട് ചെയ്ത 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനിയും പൊടികൾ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ 1-ാം പാലും 2-ാം പാലും വേണം കേട്ടോ. പിന്നെ കാഷ്യൂന്റെ കുറച്ച് ചൂട് വെള്ളത്തിൽ കുതിർക്കാനിടാം ലാസ്റ്റ് അരച്ച് ചേർക്കാനായിട്ട്. ചൂടായ പാനിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല കൂട്ടിയിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. എന്നാ അടിപൊളി മണമാണെന്നറിയാം ഇപ്പം തന്നെ വരുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കാന്താര ചേർത്തിട്ടുണ്ട്, അപ്പം എരിവിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമുളം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ഉരുളക്കിഴങ്ങും കൂടെ. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വന്ന ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡക്ക്, ഏകദേശം ഒരു 2 കിലോയോളം വരും കേട്ടോ, ഫ്രോസൺ ഡക്കാണ്, അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു 20-30 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. താറാവായതുകൊണ്ട് ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ട് ചിക്കനെക്കാട്ടിലും. ഇതിലോട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയും നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലിനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ 2-ാം പാലാണ്. തേങ്ങ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന 2-ാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റോളം വീണ്ടും അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതായത് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതുവരെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. വേണ്ട നമ്മുടെ കറി വെന്ത് നല്ല കുറുകി സുന്ദരമായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒത്തിരി അങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അവസാന ഭാഗമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1-ാം പാല്, തേങ്ങയുടെ 1-ാം പാലൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടാനായിട്ട് കുറച്ച് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് മൂപ്പിച്ച് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇതാ നമ്മുടെ കിടിലൻ താറാവ് കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഒരു അടാ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.